നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയേ. നമസ്തപായ ശബദ്വേഷോ നിത്യം ഭാഗവത സേവയ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതി ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരും ദീനതാരിണം. ശ്രീചൈതന്യമീശ്വരം പരമാനന്ദമാധവം. ഓമജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. ജയ ശ്രീകൃഷ്ണ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിന്യതി നാമിനെ നമാചാര്യപാദായ നിധൈകൃപപ്രദായിനെ ഗൗരകഥാധാമദായ നഗരഗ്രാമതാരിണെ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്യതി നാമിനെ നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാഗോവിന്ദ മന്ദിർ ഇസ്കോൺ മംഗലാപുരത്തിന്റെ സ്വാധ്യാപകൻ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഈ ശ്ലോകം എല്ലാവരും വായിച്ചു പഠിച്ചു എന്ന് വിചാരിക്കുന്നു. ഒരാൾ വായിച്ചോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകൃഷ്ണ കൃഷ്ണ സഖാ വൃഷ്ണീർഷഭാവനി ദൃഗ് രാജന്യവംശദഹനാന പവർഗവീര്യ ഗോവിന്ദോ ഗോധ്വജ സുരാർത്തി ഹരാവതാര യോഗേശ്വര അഖില ഗുരോ ഭഗവൻ നമസ്തേ. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. അപ്പൊ ഇതുവരെയുള്ള ശ്ലോകമാണ് 18 മുതൽ 43 വരെയുള്ള ശ്ലോകമാണ് കുന്തി ദേവിയുടെ പ്രാർത്ഥന. അപ്പൊ ഈ 18 മുതൽ 43 വരെയുള്ള ശ്ലോകങ്ങൾ എല്ലാ ദിവസവും ചൊല്ലി പ്രാർത്ഥിക്കുന്നത് ഭഗവാന്റെ കൂടുതൽ കിട്ടാനായിട്ട് സഹായമാകും. അപ്പൊ ബുക്ക് നോക്കിയോ അല്ലെങ്കിൽ ബൈ ഹാർട്ട് ചെയ്തോ ഒക്കെ നമ്മൾ ചൊല്ലി പഠിക്കാം ഈ ശ്ലോകം. എന്നിട്ട് എല്ലാ ദിവസവും ഈ ശ്ലോകം ഈ 18 മുതൽ 43 വരെയുള്ള ശ്ലോകങ്ങൾ ചൊല്ലുക. ഹരേ കൃഷ്ണ. അപ്പൊ ഈ 43ാമത്തെ ശ്ലോകം ഒരു ഏതാണ് ചുരുക്കമായിട്ട് ഭഗവാനെ പ്രൈസ് ചെയ്യുന്നതിന്റെ ഒരു ചുരുക്കമാണ്. മാഹാത്മ്യം വെളിപ്പെടുത്തുന്നതിന്റെ ഒരു ചുരുക്കമാണ് ഈ 43ാമത്തെ ശ്ലോകം. അപ്പൊ ഇതിൽ പല പല പേരുകളിൽ ഭഗവാനെ വിളിച്ചിരിക്കുന്നു. ശ്രീകൃഷ്ണ എന്ന് വെച്ചാൽ നമുക്കറിയാം ഇതാണ് എല്ലാ ആകർഷകൻ അല്ലെ, സർവ ആകർഷകനാണ്. കൃഷ്ണ സഖ, അപ്പൊ അർജുനന്റെ കൃഷ്ണ എന്ന് വെച്ചാൽ അർജുനന്റെ പേരുണ്ട്. അർജുനന്റെ സഖാവ്. പിന്നെ വൃഷ്ണി ഋഷഭ അവനിദ്രോ അല്ലെ, അപ്പൊ വൃഷ്ണി എന്ന് വിളിക്കുന്നു, ഋഷഭ എന്ന് വിളിക്കുന്നു. പിന്നെ ഏത് വരുന്നുണ്ട് അടുത്ത ഇവിടെ ഗോവിന്ദ എന്നുള്ള പേര് വരുന്നുണ്ട്. എന്തുകൊണ്ടാണെന്നുള്ളത് അടുത്ത് പറയുന്നുണ്ട്. ഗോക്കളെയും ദ്വിജന്മാരെയും അല്ലെ ദേവന്മാരെയൊക്കെ അവരുടെ ദുരിതങ്ങളെല്ലാം തീർക്കുന്നത് കൊണ്ട്. പിന്നെ യോഗേശ്വര എന്ന് പറയുന്നുണ്ട് അല്ലെ. എല്ലാ യോഗങ്ങളും ഏതാണ് നമ്മൾ 4 യോഗങ്ങളെ കുറിച്ച് പഠിച്ചത് കർമ്മയോഗ, ജ്ഞാനയോഗ, ധ്യാനയോഗ, പിന്നെ ഏതാ ഭക്തിയോഗ അല്ലെ. അപ്പൊ എല്ലാ യോഗകളുടെയും ഈശ്വരനാണ്. പിന്നെ അഖില ഗുരു എന്നാണ് അല്ലെ. അപ്പൊ എല്ലാ എന്താണ് ഐശ്വര്യങ്ങളുടെയും നാഥ എന്നുള്ളത്. അഖില ഗുരു എല്ലാ അഖിലത്തിന്റെയും ഗുരു എന്നുള്ളതാണ്. ഗുരുവേ എന്നുള്ള ഭഗവാൻ എന്താണ് സർവ ഐശ്വര്യങ്ങളുടെയും നാഥ ഭഗവാൻ നമ്മൾ പഠിച്ചതാണ് അല്ലേ നമ്മൾ. അപ്പൊ ഇങ്ങനെ പല പല നാമങ്ങളിൽ ഭഗവാനെ സ്തുതിച്ചിട്ട് ആ ഭഗവാന് നമസ്കാരം അർപ്പിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്.
അപ്പൊ എല്ലാത്തിന്റെ ചുരുക്കമായിട്ട് ഭഗവാനെ പല പല പേരുകൾ വിളിച്ച് നമസ്കരിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. വിമർത്തനം ഭാവാത്ത ശീല പ്രഭാതർക്ക് അല്ലയോ കൃഷ്ണ, അർജുന സഖേ, അല്ലയോ കൃഷ്ണി കുലശ്രേഷ്ഠ, വിഷ്ണു കുലശ്രേഷ്ഠ, ഭൂമിയിലെ ഉപദ്രവകാരികളായ രാഷ്ട്രീയ ശക്തികളുടെ അന്തകനാണെന്ന് അന്തക എന്നാണ് വിളിക്കുന്നത്. അങ്ങയുടെ വീര്യം ഒരിക്കലും ക്ഷയിക്കുന്നില്ല. അതീന്ദ്രിയ ധാമത്തിന്റെ ഉടമയാണെന്ന് ഗോക്കളുടെയും ബ്രാഹ്മണരുടെയും ഭക്തരുടെയും ദുരിത ശമനത്തിനായി അവതരിക്കുന്ന സർവയോഗ ശക്തികളുടെയും ഉടമയും സമസ്ത പ്രപഞ്ചത്തിന്റെയും ഗുരുവുമാണെന്ന് സർവശക്തനായ ഭഗവാൻ അങ്ങാവുന്നു. അങ്ങേക്ക് ഞാൻ എൻ്റെ സാദരം പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. ഇപ്പൊ പാണ്ഡവർക്ക് മാത്രമല്ല, എല്ലാവർക്കും അല്ലെ, ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാവർക്കും ഭഗവാൻ എന്ത് ചെയ്യുന്നു? പല പല റോളുകൾ അല്ലെ, ആ റോളുകളിൽ പ്രവർത്തിക്കുകയാണ് ചെയ്തത്. ഗുരുവായിട്ടും, എല്ലാത്തിന്റെ ദുരിതങ്ങൾ മാറ്റുന്നയാളായിട്ടും, പിന്നെ ഏതാണ് എല്ലാ യോഗശക്തികളുടെ അധിപനായിട്ടും, വിഷ്ണുകുലത്തിന്റെ അധിപനായിട്ടും, അങ്ങനെ പല പല റോളുകളാണ് ഇവിടെ ആര് ചെയ്തത്? ഭഗവാൻ ചെയ്തത്. അതെല്ലാം ഓർമ്മിപ്പിച്ച് സമ്മറൈസ് ചെയ്യുകയാണ്, ഇവിടെ ചുരുക്കി പറയുകയാണ് കുന്തിദേവി. ഭാവാത്ത ചില പ്രഭാതത്തിലെ പരമപുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണനെ സംബന്ധിച്ച സംക്ഷേപ വിവരണം സംക്ഷേപിച്ച് ചുരുക്കി ശ്രീമതി കുന്തിദേവി ഇവിടെ നൽകിയിരിക്കുന്നു. സർവശക്തനായ ഭഗവാന് അദ്ദേഹത്തിൻ്റെതായ ശാശ്വത അതീന്ദ്രിയ ധാമമുണ്ട്. ഭഗവാൻ അതീന്ദ്രിയനാണ്, ശാശ്വതനാണ് അല്ലെ. അതീന്ദ്രിയ ധാമത്തിലാണ് വസിക്കുന്നത്. അവിടെ അദ്ദേഹം സുരഭി പശുക്കളെ പരിപാലിക്കുന്നതിൽ വ്യാപൃതനായിരിക്കുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ ധാമത്തിൽ അദ്ദേഹം ഏതാ ചെയ്യുന്നത്? അവിടുത്തെ സുരഭി പശുക്കളെ, ഗോബ്രാഹ്മണ എന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ ഗോക്കളെയും ബ്രാഹ്മണരെയും ബഹുമാനിക്കുന്നതാണ് പരിപാലിക്കുന്നത്. ഇവിടെ സുരഭി പശുക്കളെ പരിപാലിക്കുന്നതിൽ അദ്ദേഹം എന്താണ്? വ്യാപൃതനായിരിക്കുന്നു. അനേകായിരം ഐശ്വര്യ ദേവതകളാൽ പരിസേവിതനാണ് അദ്ദേഹം. അപ്പൊ എന്താണ്? ആയിരക്കണക്കിന് ലക്ഷ്മി ദേവിമാരാണ് അദ്ദേഹത്തിന്റെ പാദസേവ ചെയ്യാൻ തയ്യാറായിട്ട് നിൽക്കുന്നത്. തന്റെ ഭക്തരെ പുനരാർജിക്കാനും ഭരണ ചുമതല ഏറ്റെടുക്കേണ്ടവരായ രാഷ്ട്രീയ കക്ഷികളുടെയും രാജാക്കന്മാരുടെയും വിഭാഗങ്ങൾക്കിടയിലെ ഉപദ്രവകാരികളായവരെ ഉന്മൂലനം ചെയ്യാനും ഭഗവാൻ അവതരിക്കുന്നു. അപ്പൊ ഇവിടെ ഭഗവാന്റെ അവതാര ഉദ്ദേശം കൂടെ പറയുന്നുണ്ട്. എന്താണ്? അവിടെ അദ്ദേഹം ലക്ഷ്മി ദേവികളാൽ അല്ലെ, ദേവതകളാൽ എപ്പോഴും സേവിതനാണ്. എന്നാലും എന്താണ്? ഭക്തരെ എന്ത് ചെയ്യണം? തിരിച്ചു ധാമത്തിലേക്ക് കൊണ്ടുപോകണം. അതേപോലെ തന്നെ ഭൂമിയിൽ അർഹമായിട്ടുള്ളവരെ എന്ന് വെച്ചാൽ ധർമാധിഷ്ഠിത ഭരണം നടത്തുന്നവരെ എന്ത് ചെയ്യണം? ഭരണത്തിൽ കൊണ്ടുവരണം. അപ്പൊ അതിനു വേണ്ടിയിട്ട് അധർമ്മികളെ വധിക്കണം, ഉന്മൂലനം ചെയ്യണം. അതുകൊണ്ടാണ് കൗരവരെയും മറ്റും ഉന്മൂലനം ചെയ്തത്, പാണ്ഡവര് അധികാരത്തിൽ കൊണ്ടുവന്നത്. അതപ്പൊ അദ്ദേഹത്തിന്റെ ഒരു അവതാര ഉദ്ദേശമായിട്ടാണ് പറയുന്നത്. അദ്ദേഹത്തിന്റെ അപരിമിതമായ ശക്തികളാൽ, അളക്കാൻ പറ്റാത്ത ശക്തികളാൽ അദ്ദേഹം എന്ത് ചെയ്യുന്നു? സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ നിർവഹിക്കുന്നു. എങ്കിലും അദ്ദേഹം ശക്തിക്ഷയം സംഭവിക്കാതെ സദാ വീരസമ്പൂർണനായിട്ട് നിലകൊള്ളുന്നു. അപ്പൊ നമ്മൾ അത് എന്താണ്? ഇലക്ട്രിസിറ്റി പവർ ഹൗസിന്റെ ഉദാഹരണം പറഞ്ഞാൽ മുമ്പ് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ. എന്താണ്? പവർ ഹൗസിൽ ധാരാളം ഇലക്ട്രിസിറ്റി ഉൽപ്പാദിപ്പിക്കുമെങ്കിലും ആവശ്യത്തിനുള്ള ഇലക്ട്രിസിറ്റിയെ ഓരോന്നിനും ഉപയോഗിക്കും അല്ലെ. ബൾബ് കത്താൻ എത്ര വേണം, AC പ്രവർത്തിക്കാൻ എത്ര വേണം അല്ലെ, നമ്മൾ മിക്സി ഉപയോഗിക്കാൻ എത്ര വേണം, അത്രയും നമ്മൾ എടുക്കുന്നുള്ളൂ അല്ലെ. പക്ഷെ ശക്തി എന്താണ്? നമുക്ക് അളക്കാൻ പറ്റാത്തതാണ്. അവിടെ കൂടുതൽ പവർ ഉണ്ട് അവിടെ ഇലക്ട്രിസിറ്റി പവർ ഹൗസിൽ. അതേപോലെ ഭഗവാന്റെ ശക്തി നമുക്ക് അളക്കാൻ പറ്റത്തില്ല. പക്ഷെ എന്താണ്? ഓരോന്നിനും അദ്ദേഹം കുറച്ച് കുറച്ച് ശക്തിയാണ് ഉപയോഗിക്കുന്നത് എന്നാണ്. എങ്കിലും അദ്ദേഹം ശക്തിക്ഷയം എത്ര എടുത്താലും ശക്തിക്ക് ഒരു കുഴപ്പവും വരത്തില്ല, കുറവും വരത്തില്ല അല്ലെ. അപ്പൊ അത്രയ്ക്ക് ശക്തിയാണ്, അപരിമേയനാണ്, അപരിമിതമായ ശക്തിയാണ്. ജീവാത്മാക്കളുടെ പൊതുക്ഷേമത്തിന് അതീവ മുഖ്യ ഘടകങ്ങളാകയാൽ ഗോക്കളും, ഗോവിന്ദ എന്ന് പറഞ്ഞില്ലേ, ഗോക്കളും ബ്രാഹ്മണരും ഭഗവത് ഭക്തരും അദ്ദേഹത്തിന്റെ സവിശേഷ ശ്രദ്ധയ്ക്ക് പാത്രമാകുന്നു. അപ്പൊ എന്തുകൊണ്ടാണ് ഗോവിന്ദനായതെന്നും എന്തിനാണ് ഭഗവത് ഭക്തരെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹം ആവിർഭവിച്ചതെന്നുമാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇതെല്ലാം അദ്ദേഹത്തിന്റെ ശ്രദ്ധ കൂടുതൽ നേടുന്ന ഘടകങ്ങളാണ് ബ്രാഹ്മണരും ഗോക്കളും ഭക്തരും. അപ്പൊ അവരെ സംരക്ഷിക്കേണ്ട ചുമതലയും ഭഗവാനാണ്. ശ്ലോകം 44.
ഇതിൽ ഭഗവാൻ എങ്ങനെ പ്രതികരിച്ചു എന്നാണ് പറയുന്നത്. സൂതവാച, നൈമിഷാരണ്യത്തില് ഋഷിമാരോട് സൂതൻ പറഞ്ഞു കൊടുക്കുന്നതാണ് അല്ലേ ഇത്. അപ്പൊ സൂതൻ അരുളി ചെയ്തു, ഹൃദയധം കളപഥേ പരിണൂഢാഖിലോദയ മന്ദം ജഹാസ വൈകുണ്ഠോ മോഹയൻ ഇവ മായയ. ഹൃദയധം കളപഥേ പരിണൂഢാഖിലോദയ മന്ദം ജഹാസ വൈകുണ്ഠോ മോഹയൻ ഇവ മായയ. ഒരാൾ പെട്ടെന്ന് വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഹൃദയേത്നം കളപതൈ പരിണൂതാഖിലോദയ മന്ദം ജഹാസ വൈകുണ്ഠോ മോഹയന്നിവ മായയാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഇതെങ്ങനെ പ്രതികരിച്ചു? ഒരു പുഞ്ചിരി അല്ലേ, മന്ദഹാസം. ഭഗവാന്റെ മന്ദഹാസം ഭയങ്കര ആകർഷകമാണ് അല്ലെ. അപ്പൊ നമ്മൾ അങ്ങനെയാണ് എപ്പോഴും ഭഗവാനെ കാണുന്നത്. ആ മന്ദഹാസമാണ് നമ്മളെ കൂടുതൽ ആകർഷിക്കുന്നത്. അപ്പൊ അങ്ങനെയാണ് വലിയ ആളുകൾ. എന്താണ്, നമ്മളെ പോലെ ഇങ്ങനെ കലബല സംസാരിക്കത്തില്ല. അപ്പൊ അതിനെ പ്രതികരിക്കുന്ന എങ്ങനെ, ഒന്നുകിൽ ഒരു മന്ദഹാസം, അല്ലെങ്കിൽ ആ കൈ കാണിച്ച് തഥാസ്തു എന്ന് പറയത്തില്ലേ. അപ്പൊ അതേപോലെ അങ്ങനെ ചെറിയ കാര്യങ്ങളിലാണ് എല്ലാം അംഗീകരിച്ചു എന്ന് പറയും. നമ്മള് ശ്രീരാമചന്ദ്രൻ ഋഷിമാരുടെ ആവശ്യം വന്നപ്പോ അവര് ഭഗവാനെ വിവാഹം കഴിക്കാനായിട്ടൊക്കെ താല്പര്യം കാണിച്ചപ്പോ എന്താ ചെയ്തത്? അപ്പോഴും ഭഗവാൻ മന്ദഹസിച്ചതേ ഉള്ളൂ അല്ലെ. നിങ്ങളുടെ ആഗ്രഹമെല്ലാം ഞാൻ അംഗീകരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. അടുത്ത ജന്മത്തില് ദ്വാരകയില് ഭഗവാൻ ശ്രീകൃഷ്ണനായിട്ട് ജനിച്ചപ്പോഴാണ് അവര് 16,100 രാജകുമാരിമാരായിട്ടും അവതരിച്ച് ഭഗവാൻ വിവാഹം കഴിച്ചത്. അപ്പൊ ഒരു മന്ദഹാസം മാത്രമേ അവിടെ ചെയ്തുള്ളൂ. അതാണ് ഇവിടെ എന്താണ് അദ്ദേഹത്തിന്റെ മന്ദഹാസം എന്താണ്? മായാശക്തിയാലുള്ള മന്ദഹാസമാണെന്നാണ് ഇവിടെ പറയുന്നത്. സൂത ഗോസ്വാമി അരുളി ചെയ്തു, പ്രഥയ കുന്തി ദേവി യുദ്ധം. ഇത് കളപദേ, തെരഞ്ഞെടുത്ത പദങ്ങളാൽ. അപ്പൊ നമ്മൾ പ്രാർത്ഥനയും എല്ലാം അങ്ങനെ ആയിരിക്കണം. വെറുതെ ഇങ്ങനെ ഒരുപാട് പറയണ്ട. തെരഞ്ഞെടുത്ത പദങ്ങളാലാണ് ആര് പ്രാർത്ഥിച്ചത്? പുകഴ്ത്തിയത് കുന്തി ദേവി അല്ലെ. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട ഓരോ കാര്യങ്ങളാണ്. നമ്മൾ പ്രഗൽഭ വേണ്ട എന്നുള്ളതാണ്. വെറുതെ എന്താണ് നമ്മൾ പഠിച്ചത്? വെറുതെ ഇങ്ങനെ ഏതുപോലെ തവളകളെ പോലെ അല്ലെ, ആവശ്യത്തിനുള്ള വാക്കുകൾ ഉപയോഗിച്ചാൽ മതി. പരിണോദിക്കപ്പെട്ട അഖില ഉദയമാഹാത്മ്യങ്ങൾ മന്ദമായി ജഹാസ പുഞ്ചരിച്ചു. വൈകുണ്ഠക ഭഗവാൻ മോഹിപ്പിക്കുന്ന പോലെ മായ, അദ്ദേഹത്തിന്റെ മായാശക്തി. ഇവിടെ മായാശക്തി എന്ന് പറയുമ്പോ ഭഗവാന്റെ കൃപയാണ് കാണിക്കുന്നത്. അപ്പൊ കുന്തിദേവി ഇങ്ങനെ പ്രേസ് ചെയ്തപ്പോ എന്ത് ചെയ്ത്? ഭഗവാൻ മന്ദഹസിച്ച് ഭഗവാന്റെ കൃപ ആരിൽ ചൊരിഞ്ഞു? കുന്തിദേവിയിൽ ചൊരിഞ്ഞു. എല്ലാം അംഗീകരിച്ചു, ഞാൻ എല്ലാം സ്വീകരിച്ചു എന്നാണ്. വിവർത്തനം ഭാവാത്തിൽ ശില പ്രഭുപാദർക്ക് ജയസൂത ഗോസ്വാമി അവരിൽ ചെയ്തു. ഇപ്രകാരം ഭഗവാനെ സ്തുതിക്കുവാനായി വിശിഷ്ടമായ വാക്കുകളെ ചിട്ടപ്പെടുത്തിയ കുന്തി ദേവിയുടെ പ്രാർത്ഥനകൾ ശ്രവിച്ച അദ്ദേഹം മന്ദഹസിച്ചു. ആ മന്ദഹാസം അദ്ദേഹത്തിന്റെ മായാശക്തിയെ പോലെ തന്നെ വശ്യമോഹനമായിരുന്നു. അപ്പൊ എന്താണ്? ഏറ്റവും ആകർഷകമായിട്ടുള്ളതായിരുന്നു ഭഗവാന്റെ മന്ദഹാസം എന്നാണ്. ഭാവാർത്ഥം, ഈ ലോകത്തിൽ നമ്മെ മോഹിപ്പിക്കുന്നത് എന്ത്? ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു എന്ന് പറയപ്പെടുന്നു. നമ്മൾ ഏതിലാ പഠിച്ച? 10ാമത്തെ അധ്യായത്തിൽ പഠിച്ചു അല്ലെ. ഭഗവാന്റെ ഓരോ ഏതാ പറയുന്നത്? അതിന് ഏത് ഭഗവത്ഗീത പഠിച്ച ഏതാണ്? 10ാമത്തെ അധ്യായം എന്തായിരുന്നു? വിഭൂതിയോഗം അല്ലേ. നമ്മളെല്ലാം മറന്നു. ഇനി ഭക്തിശാസ്ത്രയിൽ വേണം ഇതൊക്കെ പൊടിതട്ടി എടുക്കാൻ അല്ലെ. ഭൗതിക പ്രകൃതിയെ കീഴടക്കാൻ പരിശ്രമിക്കുന്നതിൽ വ്യാപൃതരായിരിക്കുന്ന ബദ്ധാത്മാക്കളും ഭഗവാന്റെ മായാശക്തിയാൽ മോഹിതരാകുന്നു. അപ്പൊ എന്താണ്? ഭഗവാൻ എന്ന് പറയുന്ന എന്താണ്? എല്ലാത്തിനെയും മോഹിപ്പിക്കുന്നതാണ്. ഈ പ്രകൃതിയിൽ കാണുന്നത് ചര അചര എല്ലാം തന്നെ എന്താണ്? ഭഗവാന്റെ അംശങ്ങളാണ്, അല്ലെങ്കിൽ ഭഗവാൻ തന്നെയാണ്. പിന്നെ നമ്മൾ എന്താ ചെയ്യുന്നത്? എപ്പോഴും പ്രകൃതിയെ കീഴടക്കാനായിട്ടാണ് നമ്മൾ ശ്രമിക്കുന്നത്. അപ്പൊ നമ്മൾ അങ്ങനെ ശ്രമിക്കുമ്പോൾ ഭഗവാന്റെ ബഹിരംഗ ശക്തിയായ മായയില് നമ്മൾ അകപ്പെടുന്നു. എന്നാൽ ഭഗവത് മാഹാത്മ്യങ്ങളാൽ തികച്ചും വ്യത്യസ്തമായ രീതിയിൽ മോഹിക്കപ്പെട്ടവരാകുന്നു ഭഗവത് ഭക്തർ. അപ്പൊ ബദ്ധാത്മാക്കളിൽ നിന്ന് വ്യത്യസ്തമായി ഭഗവത് ഭക്തർ എന്ത് ചെയ്യുന്നു? മാഹാത്മ്യങ്ങളെ മനസ്സിലാക്കിയവരാണ്. അവർക്ക് മോഹമില്ല.
ഭഗവാന്റെ കൃപാപുരസരമായ അനുഗ്രഹങ്ങളും അവരുടെ മേലുണ്ട്. ശുദ്ധഭക്തരെ അപ്പം ഭഗവാൻ എന്താണ് അവരോട് കൂടുതൽ കൂറുകയാണ് അല്ലെ. വൈദ്യുത ശക്തിക്ക് അനേക വിധങ്ങളായ കാര്യശേഷികൾ ഉള്ളത് പോലെ നേരത്തെ പറഞ്ഞ ഉദാഹരണം അദ്ദേഹത്തിന്റെ ഉപമ. ശക്തി വിവിധങ്ങളായ രീതിയിൽ പ്രകടമാക്കുന്നു. പല അവതാരങ്ങൾ എടുക്കുമ്പോഴും പല തരത്തിലാണ് അദ്ദേഹം അവതരിക്കുന്നത്. മൃഗമായിട്ടോ പക്ഷികളായിട്ടോ അല്ലെങ്കിൽ മനുഷ്യരായിട്ടോ അങ്ങനെ പല തരത്തിലും. ഭഗവത് മഹാത്മ്യം അതിനെല്ലാം ഓരോ ഉദ്ദേശ്യങ്ങളുണ്ട് അല്ലെ. ഭഗവത് മഹാത്മ്യങ്ങളുടെ ഒരു അംശത്തെ വിശദീകരിച്ചുകൊണ്ട് മാത്രമേ ശ്രീമതി കുന്തി ദേവി പ്രാർത്ഥിച്ചുള്ളൂ. ഭഗവാന് ഒരുപാട് തരം ശക്തികൾ ഉണ്ടെങ്കിലും ചില കാര്യങ്ങൾ മാത്രമേ ഇവിടെ ആര് പറഞ്ഞുള്ളൂ? കുന്തി ദേവി എന്ത് ചെയ്ത് പരാമർശിച്ചുള്ളൂ. അത് വെച്ചിട്ടാണ് പ്രാർത്ഥിച്ചത്. അദ്ദേഹത്തിന്റെ എല്ലാ ഭക്തരും അദ്ദേഹത്തെ ഇത്തരത്തിൽ വിശിഷ്ട പദങ്ങളാൽ ആരാധിക്കുന്നതിനാൽ ഭഗവാൻ ഉത്തമ ശ്ലോകൻ എന്ന് അറിയപ്പെടുന്നു. അപ്പൊ ഭഗവാൻ ഉത്തമ ശ്ലോകൻ എന്ന് പറയാൻ കാരണം എന്താണ്? ഭഗവാൻ ഉത്തമനാണ്, ഏറ്റവും ശ്രേഷ്ഠനാണ് അല്ലെ. പല പല തരത്തിൽ ഭഗവാൻ എന്ത് ചെയ്യുന്നു? ശ്ലോകങ്ങളാൽ അല്ലെ, കീർത്തനങ്ങളാൽ പ്രകീർത്തിക്കപ്പെടുന്നത് കൊണ്ട് അദ്ദേഹത്തെ ഉത്തമ ശ്ലോകൻ എന്ന് വിളിക്കുന്നു. ഭഗവത് മാഹാത്മ്യങ്ങളെ പൂർണ്ണമായി മുഴുവനായി വിവരിക്കുവാൻ എത്ര ഉയർന്ന തോതിലുള്ള വിശിഷ്ട പദങ്ങളും. ഹരേ കൃഷ്ണ, ഞാൻ ഇത് ചെയ്തിട്ടില്ലേ? ലൈവ് ചെയ്തിട്ടുണ്ടല്ലോ. ഉണ്ടല്ലോ അല്ലെ. ഞാൻ ഇവിടെ ലൈവ് ഉണ്ട് മാതാജി. ചോദിച്ചത്. എന്നിരുന്നാലും വിശിഷ്ട പദങ്ങളും പര്യാപ്തമല്ല. ഭഗവാനെ കുറിച്ച് വർണ്ണിക്കാൻ നമുക്ക് വാക്കുകളില്ല അല്ലെ. അനന്തന് പോലും പറ്റുന്നില്ല എന്നാണ് പറയുന്നത്. 1000 നാവുള്ള അനന്തന് പോലും. എന്നിരുന്നാലും വളർന്നു വരുന്ന ശിശുവിന്റെ മുറിവാക്കുകളാൽ ഒരച്ഛൻ സംതൃപ്തനാകുന്നത് പോലെ അത്തരം പ്രാർത്ഥനകളാൽ ഭഗവാൻ സംതൃപ്തനാകുന്നു. നമ്മളൊക്കെ എന്താണ്? ഭഗവാനെ സംബന്ധിച്ച് നമ്മൾ വേറെ ശിശുക്കളാണ് അല്ലെ. അപ്പൊ ഒരു ശിശുവായിട്ടുള്ള കുന്തി ദേവി പ്രാർത്ഥിച്ചപ്പോ കുറച്ചേ പറഞ്ഞുള്ളൂ എങ്കിലും ഭഗവാൻ എന്താണ്? അത് സന്തോഷം നൽകി എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ നമ്മളും എത്ര പ്രാർത്ഥിച്ചാലും വളരെ കുറച്ചേ നമുക്ക് അറിയൂ പ്രാർത്ഥനകളെങ്കിലും അറിയാവുന്ന പ്രാർത്ഥന ചെയ്താല് അത് ഭഗവാന് ഇഷ്ടമാകും. മായ എന്ന പദം വ്യാമോഹം, കൃപ എന്നീ 2 അർത്ഥങ്ങളിലും ഉപയോഗിക്കപ്പെടുന്നു. ഇവിടെ മായ എന്ന പദം കുന്തി ദേവിയുടെ മേലുള്ള ഭഗവാന്റെ കൃപ എന്ന അർത്ഥത്തിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പൊ മായയാൽ എന്ന് നേരത്തെ വന്നു. അപ്പൊ ഇവിടെ ഭഗവാന്റെ കൃപയാലാണ് ഭഗവാൻ എന്റേത് കുന്തി ദേവിക്ക് പ്രതികരണമായിട്ട് മന്ദഹസിച്ചത് എന്നാണ് ഇവിടെ പറയുന്നത്. ശ്ലോകം 45. അപ്പൊ ഈ ശ്ലോകം മുതല് 52ാമത്തെ ശ്ലോകം വരെ അടുത്ത ആളിന്റെ കാര്യമാണ് പറയുന്നത്. യുധിഷ്ഠിര മഹാരാജാവിന്റെ വിഷമം തീർക്കാനുള്ള കാര്യങ്ങളാണ് അടുത്ത് ചെയ്യുന്നത്. ഈ 45 മുതൽ 52 വരെയുള്ള ശ്ലോകം. അപ്പൊ മഹാഭാരത യുദ്ധം കഴിഞ്ഞ് ആദ്യം ഭഗവാൻ പുറപ്പെടാൻ നിന്നപ്പോ ആരോടി വന്നു? ഉത്തര ഓടി വന്നു അല്ലെ. അടുത്ത ഭഗവാൻ യാത്രയാകാൻ നിന്നപ്പോ കുന്തി ദേവി വന്നു. ഇപ്പൊ പോകുന്നോ? എന്റെ പാണ്ഡവര് ഇങ്ങനെ വിഷമിക്കത്തില്ലേ? അവർക്കെല്ലാം നഷ്ടമാകത്തില്ലേ എന്നൊക്കെ പറഞ്ഞു. അവസാനം ഭൗതികമായിട്ടുള്ള ചിന്ത വെടിഞ്ഞ് ഭഗവാനെ പ്രാർത്ഥിക്കുകയാണ് കുന്തി ദേവി ചെയ്തത് അല്ലെ. അപ്പൊ അടുത്തതാ ആര് തടസ്സം നിൽക്കുന്നു? യുധിഷ്ഠിര മഹാരാജാവ് തടസ്സം നീക്കുന്നു. കാരണം എന്താ? അദ്ദേഹത്തിന് വളരെ മനപ്രയാസം. എന്താ? തനിക്ക് രാജ്യം കിട്ടുന്നതിന് വേണ്ടിയിട്ട് ബന്ധുക്കളെയും ഗുരുക്കന്മാരെയും പിന്നെ ആരാണ് സുഹൃത്തുക്കളെയും മറ്റു രാജാക്കന്മാരെയും എത്രയാണ് 18 അക്ഷൗഹിണി പടയാണ് വധിക്കേണ്ടി വന്നത്. പാണ്ഡവരൊഴികെ എല്ലാവരും യുദ്ധത്തിൽ പങ്കെടുത്ത എല്ലാവരും വധിക്കപ്പെട്ടു അല്ലെ. അപ്പൊ 18 അക്ഷൗഹിണി പടയാണ് വധിക്കപ്പെട്ടത്. എല്ലാ യുവാക്കളായിരിക്കും യുദ്ധത്തിന് വരുന്നത് അല്ലെ. അപ്പൊ ആ യുവാക്കളെയാണ് എല്ലാം കൊന്നത് അല്ലെ. അത് എന്തിനു വേണ്ടിയിട്ടാ? എനിക്ക് സിംഹാസനത്തിൽ കയറുന്നതിന് വേണ്ടിയിട്ട് മാത്രമായിട്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന് എന്താണ് വളരെയധികം മാനസികമായിട്ട് വിഷമം തോന്നി. അപ്പൊ അതിനെക്കുറിച്ച് സംസാരിക്കാനും അതിന് പരിഹാരം കാണാനുമാണ് അദ്ദേഹം ആരോട് ആവശ്യപ്പെടുന്നത്? ഭഗവാനോട്. ശ്രീകൃഷ്ണ ഭഗവാനോട് ഇപ്പൊ പോകണ്ട എന്ന് പറഞ്ഞ് തടയുന്നത്. സാമ്പാഠം മന്ത്ര്യ പ്രവിശ്യ ഗജസാഹ്വയ ശ്രീയശ്ചാസപുരം യാസ്യൻ പ്രേംണാ രാജ്ഞ നിവാരിതഃ. സാമ്പാഠം ഇത്യുപമന്ത്ര്യ പ്രവിശ്യ ഗജസാഹ്വയം ശ്രീയശ്ചാസപുരം യാസ്യൻ പ്രേംണാ രാജ്ഞ നിവാരിതഃ.
വായിച്ചോളൂ. ഹരേ കൃഷ്ണ. മാതാജി വായിക്കട്ടെ. ഹരേ കൃഷ്ണ. താം വാടം ഗിരി ഉപമന്ത്ര്യ പ്രവശ്യ ഗജസാഹ്വയം ശ്രീയച്ഛാസ്വപുരം യാസ്യൻ പ്രേംണാ രാജ്ഞാ നിവാരിതഃ. ഹരേ കൃഷ്ണ മാതാജി. താമ്പാഠം ഇത്യുപാമന്ത്ര്യ പ്രവിശ്യ ഗജസാഹ്വയം ശ്രീയശ്ചാസ്വപുരം യാസ്യൻ പ്രേംണാ രാജ്ഞ നിവാരിതഃ. ഹരേ കൃഷ്ണ. പദാനുപദാർത്ഥ ശ്രീല പ്രഭുപാദക്കെതിരെ താം അവരെല്ലാം പാഠം സ്വീകരിച്ചു അപ്രകാരം ഉപാമന്ത്ര്യ അനന്തരമായി അറിയിച്ചു പ്രവേശിച്ച് ഗജ സാഹോയം. ഗജ എന്ന് വെച്ചാൽ ഹസ്തി അല്ലെ, ഹസ്തിനപുരം എന്നുള്ളതിനാണ് ഗജസാഹോയം, ഹസ്തിനപുരത്തിലെ കൊട്ടാരം. സ്ത്രീയ മറ്റ് സ്ത്രീജനങ്ങൾ സ്വപുരം സ്വവാസതി യാസ്യൻ ഗമിക്കുന്ന വേളയിൽ പ്രേമത്തോടെ രാജാവിനാൽ നിവാരിത തടയപ്പെട്ടു. അപ്പൊ നമ്മൾ യാത്ര പറയാൻ പോകുമ്പോ എന്താ യാത്ര അല്ലെ, ഏതെങ്കിലും വീട്ടിൽ നിന്ന് യാത്ര പറയുമ്പോ നമ്മളെല്ലാവരോടും യാത്ര പറയും അല്ലെ. അതേപോലെയാണ് ഭഗവാനും സ്ത്രീകളോട്, ഉള്ളിൽ നിന്ന സ്ത്രീകൾ, അവര് പുറത്ത് വരുന്നില്ലല്ലോ. അപ്പൊ ഉള്ളിൽ പോയിട്ട് അവരോട് യാത്ര പറയാനായിട്ട് പോയപ്പോഴാണ് ആര് വരുന്നത്? യുധിഷ്ഠിര മഹാരാജാവ് തടയുന്നത്. വിവർത്തനം ഭാവാർത്ഥ ചില പ്രഭാത ഫിജൻ. അപ്രകാരം ശ്രീമതി കുന്തി ദേവിയുടെ പ്രാർത്ഥനകൾ സ്വീകരിച്ച ശേഷം ഭഗവാൻ ഹസ്തിനപുരത്തിലെ രാജഭവനത്തിൽ പ്രവേശിച്ച് മറ്റുള്ള സ്ത്രീജനങ്ങളോട് താൻ മടങ്ങി പോകുന്ന വിവരം അറിയിച്ചു. എന്നാൽ മടങ്ങാൻ ഒരുങ്ങുന്ന വേളയിൽ സ്നേഹത്തോടെ അഭ്യർത്ഥിച്ച യുധിഷ്ഠിര മഹാരാജനാൽ ഭഗവാൻ തടയപ്പെട്ടു. അപ്പൊ മൂന്നാമത്തെ പ്രാവശ്യമാണ് യാത്ര തടയുന്നത് അല്ലെ, മുടങ്ങുന്നത്. വിവർത്തനം ശ്രീല പ്രഭുപാദ. ശ്രീകൃഷ്ണ ഭഗവാൻ ദ്വാരകയിലേക്ക് മടങ്ങാൻ നിശ്ചയിച്ചുറച്ചപ്പോൾ അദ്ദേഹത്തെ ഹസ്തിനപുരത്തിൽ തന്നെ വസിക്കുന്നതിന് പ്രേരിപ്പിക്കുവാൻ ആർക്കും കഴിഞ്ഞില്ല. എന്നാൽ ഭഗവാൻ അല്പദിനങ്ങൾ കൂടി അവിടെ വസിക്കുവാനുള്ള യുധിഷ്ഠിര രാജാവിന്റെ എളിയ അഭ്യർത്ഥന ഉടനടി സഫലമായി. യുധിഷ്ഠിര രാജന്റെ ശക്തി പ്രേമപൂർവമായ മമതയാണെന്ന് ഈ സംഭവം സൂചിപ്പിക്കുന്നു. അപ്പൊ എന്താ, ഭഗവാനെ തടഞ്ഞത് എന്താണ്? കുറച്ചു നാളും കൂടെ ഇവിടെ ഹസ്തിനപുരത്തിൽ തങ്ങുക എന്നാണ്. അപ്പൊ വളരെ സ്നേഹത്തോടെയാണ്, മമതയാണ് അല്ലെ, സ്നേഹഭാവത്തിലാണ് ഇവിടെ ആവശ്യപ്പെടുന്നത്. അല്ലാതെ രാജാവ് മഹാരാജാവ് എന്ന അർത്ഥത്തിലല്ല, ഒരു ജ്യേഷ്ഠൻ എന്ന തരത്തിലാണ്. ഭഗവാന്റെ കാളും മൂത്തതാണ് യുധിഷ്ഠിര രാജാവ്. അപ്പൊ ഒരു ജ്യേഷ്ഠൻ എന്ന തരത്തിൽ സ്നേഹത്തോടെ ആവശ്യപ്പെടുന്നു. ആ സ്നേഹത്തെ ഭഗവാൻ നിഷേധിക്കാൻ സാധിച്ചില്ല. സർവശക്തനായ ഭഗവാനെ അപ്രകാരം പ്രേമയുധ സേവനത്തിലൂടെ അല്ലാതെ മറ്റൊരു മാർഗത്തിലൂടെയും കീഴ്പ്പെടുത്താൻ സാധ്യമല്ല. അതാണ് നമുക്ക് ആവശ്യം. എന്താണ്? ഭഗവാന് കീഴ്പ്പെടുത്തണമെങ്കിൽ അതിനെന്ത് വേണം? പ്രേമയുധ സേവനം വേണം. അപ്പൊ നമ്മൾ അതുകൊണ്ടാണ് പ്രേമയുധ സേവനം ചെയ്യാനായിട്ട് നമ്മളോട് ആവശ്യപ്പെടുന്നത്. അങ്ങനെ ഭഗവാന് നമുക്ക് നമ്മുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കാനായിട്ട് സാധിക്കും. ഭഗവാന് തന്റെ എല്ലാ വ്യവഹാരങ്ങളിലും ഭഗവാൻ പൂർണ്ണ സ്വതന്ത്രനാണ് അല്ലെ. നമ്മളത് പഠിച്ചത് സ്വരാടാണ്. എന്നാൽ അദ്ദേഹം തന്റെ ശുദ്ധ ഭക്തരുടെ പ്രേമയുധ സ്നേഹബന്ധത്താൽ സ്വമേധയ കടപ്പാടുകളെ സ്വീകരിക്കുന്നു. അപ്പൊ സ്നേഹം വരുമ്പോ ഭഗവാൻ എന്ത് ചെയ്യുന്നു? ഓരോ പ്രശ്നങ്ങൾ വരുമ്പോ അതൊക്കെ ഭഗവാൻ ഏറ്റെടുക്കുന്നു. നമ്മുടെ ഭക്തർക്ക് എന്തെങ്കിലും, ഭഗവാന്റെ ഭക്തർക്ക് എന്തെങ്കിലും പ്രശ്നം വന്നാൽ അതെല്ലാം ഭഗവാൻ എന്ത് ചെയ്യുന്നു? ഏറ്റെടുത്ത് പരിഹരിക്കുന്നു. പാണ്ഡവരോട് അങ്ങനെയല്ലേ ചെയ്തത്? കൃഷ്ണ. ഇപ്പൊ യുധിഷ്ഠിരൻ വീണ്ടും ആവശ്യപ്പെടുന്നു. ശ്ലോകം 46. വ്യാസാദ്യൈശ്വരേഹാജ്ഞൈ കൃഷ്ണേന അത്ഭുത കർമ്മണ പ്രബോധിതോ അപീതിഹാസേർ അബുദ്ധ്യത ശുഭാർത്തിരഃ. വ്യാസാദ്യൈശ്വരേഹാജ്ഞൈ കൃഷ്ണേന അത്ഭുത കർമ്മണ പ്രബോധിതോ അപീതിഹാസൈർ അബുദ്ധ്യത ശുഭാർത്തിതഃ. വ്യാസാദൈരീശ്വരേഹാജ്ഞൈ കൃഷ്ണേന അത്ഭുത കർമ്മണ പ്രബോധിതോ അപ്രീതിഹാസൈർ അബുദ്ധ്യത ശുചാർപ്പിതഃ. ശോകാകുലനായ. ഹരേ കൃഷ്ണ. ഒരാൾ വായിച്ചോളൂ.
കർമ്മണ വ്യാസേ ധൈരീശ്വരേ ഹജ്ഞേ കൃഷ്ണനത്ഭുത കർമ്മണ പ്രബോധിതോ ബീതിഹാസേർന ബുദ്ധ്യത ശുഭാർപ്പിതഃ. ഹരേ കൃഷ്ണ. ഹരേ അഭിതിഹാസയർ അല്ലെ, ഇതിഹാസയർ, അതാണ് അഭിതിഹാസയർ എന്ന്. ഇതിഹാസയർ അബുദ്ധ്യത സോറി എന്താണ് ശ്രീലപ്രഭാതർക്കിജ് പെട്ടെന്ന് അതിനെ ചിന്തിച്ചപ്പോ വാക്കുകൾ. വ്യാസദേവൻ നേതൃത്വം നൽകുന്ന മഹർഷി ശ്രേഷ്ഠന്മാരാൽ ഈശ്വര സർവശക്തനായ ഭഗവാൻ ഈ കാഴ്ചയാൽ ജ്ഞാനികളാൽ സ്വയം കൃഷ്ണനാൽ അത്ഭുത കർമ്മണ സർവ അമാനുഷ്യ കർമ്മങ്ങളും നിർവഹിക്കുന്ന ഒരുവനാൽ പ്രബോധിത സാധനപ്പെടുത്തപ്പെട്ടു. അഭിയെങ്കിൽ തന്നെയും ഇതിഹാസയും ചരിത്രങ്ങളിൽ നിന്നുള്ള തെളിവുകളാൽ ഇല്ല അബുദ്ധ്യത സംതൃപ്തനായി ശുചാർപ്പിത ശോകാകുലനായ. ഹരേ കൃഷ്ണ. വിവർത്തന ഭാവാത്ത് ശിലപ്രഭുപാദർക്കിജ്. ഇവിടെ യുധിഷ്ഠിരനെ കുറിച്ചാണ് പറയുന്നത്. ശോകാകുലനായ യുധിഷ്ഠിര മഹാരാജാവിനെ സാന്ത്വനപ്പെടുത്തുവാൻ ഇവിടെ ആരൊക്കെ ശ്രമിച്ചു? വ്യാസ മഹർഷിയുടെ നേതൃത്വത്തിലുള്ള മഹർഷി വര്യന്മാർ എല്ലാം ശ്രമിച്ചു. അപ്പൊ രാജകൊട്ടാരമല്ലേ, അവിടെ ഇഷ്ടം പോലെ മഹർഷി ഉണ്ടല്ലേ, ഋഷിമാരുണ്ട്. അവരെല്ലാം ആരുടെ നേതൃത്വത്തില്? വ്യാസ മഹർഷിയുടെ നേതൃത്വത്തില് ആരെ സമാധാനപ്പെടുത്താൻ? നീ ചെയ്തതൊന്നും തെറ്റല്ല, നീ നിന്റെ ധർമ്മമേ അനുഷ്ഠിച്ചിട്ടുള്ളൂ, ഇതൊരു ധർമ്മയുദ്ധമാണ്, ഇത് അനിവാര്യമായിരുന്നു എന്നൊക്കെ ആശ്വസിപ്പിച്ചിട്ടും യുധിഷ്ഠിര മഹാരാജാവ് എന്ത് ചെയ്തില്ല? തൃപ്തനായില്ല, വിഷമം മാറിയില്ല. പിന്നെ ഭഗവാൻ തന്നെ എന്ത് ചെയ്തു? ആ യുധിഷ്ഠിര മഹാരാജാവിനെ ഉപദേശിച്ചു. അപ്പൊ എന്നിട്ടും എന്ത് ചെയ്തില്ല? യുധിഷ്ഠിര മഹാരാജാവിന്റെ വിഷമം മാറിയില്ല. പിന്നെ എന്താണ്? ചരിത്ര പ്രമാണങ്ങൾ അനുസരിച്ചും സംസാരിച്ചു നോക്കി. ശാസ്ത്രഗ്രന്ഥങ്ങളിൽ നിന്ന് ഉദ്ധരണികൾ പറഞ്ഞ് ആശ്വസിപ്പിച്ചു. പക്ഷെ ഇതൊന്നും എന്ത് ചെയ്തില്ല? യുധിഷ്ഠിര മഹാരാജാവിനെ ആശ്വസിപ്പിക്കാൻ പോകുന്നവയായിരുന്നില്ല. അപ്പൊ ഇതിന് പറയുന്നത് ഇതൊക്കെ ഭഗവാന്റെ ഓരോ ലീലയായിരുന്നു എന്നാണ് പറയുന്നത്. കാരണം എന്താ? അവസാന ഉപദേശം ആര് കൊടുക്കണം? ഭീഷ്മ പിതാമഹൻ കൊടുക്കണം അല്ലെ. അതിനു വേണ്ടിയിട്ടായിരുന്നു ശ്രീകൃഷ്ണ ഭഗവാൻ പറഞ്ഞിട്ടും ഇതാണ് ബോധ്യപ്പെടാത്തത്. അതുകൊണ്ടാണ് ഭഗവാൻ മനസ്സിൽ എന്ത് വിചാരിക്കുന്നു? ആരായിട്ടാണ്? ഭഗവാൻ നമ്മുടെ ഹൃദയത്തിൽ ആരായിട്ടിരിക്കുന്നു? പരമാത്മാവായിട്ട് അല്ലെ. പരമാത്മാവായിട്ട് യുധിഷ്ഠിരന്റെ ഹൃദയത്തിൽ ഇരുന്ന് ഇതൊന്നും സ്വീകരിക്കണ്ട എന്ന് പറയുകയാണ്. അതുകൊണ്ട് എന്ത് ചെയ്ത്? യുധിഷ്ഠിര മഹാരാജാവിന് ഇവരെല്ലാം പറഞ്ഞിട്ടും എന്ത് ചെയ്തില്ല? ആ ദുഃഖം മാറിയില്ല, മനസ്സിലാക്കാൻ പറ്റിയില്ല എന്നാണ്. കാരണം എന്താണ്? ഒരു പ്രിയപ്പെട്ട ഭക്തൻ അവിടെ ശരശയിൽ കിടപ്പുണ്ടല്ലേ. അപ്പൊ ഒരു ശത്രുപക്ഷത്ത് നിന്നതുകൊണ്ട് അദ്ദേഹത്തെ, ആ ഭക്തനെ മനസ്സിലാക്കാൻ മറ്റുള്ളവർക്ക് സാധിച്ചിട്ടില്ല. പക്ഷെ ഭഗവാൻ അറിയാം, എന്റെ ഒരു വലിയ ഭക്തനാണ് അത് ആ കിടക്കുന്നതെന്ന് അറിയാം അല്ലെ. അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തിനെ മാഹാത്മ്യപ്പെടുത്തുന്നതിന് ഒരു അവസരമായിട്ടാണ് ഇവിടെ യുധിഷ്ഠിര മഹാരാജാവിന് ഒന്നും ബോധ്യപ്പെടാതെ പരമാത്മാ ആ ഒരു ലീല ചെയ്തത് എന്നാണ് ഇവിടെ പറയുന്നത്. കുരുക്ഷേത്ര യുദ്ധത്തിൽ വിശേഷിച്ചും താൻ ഹേതുവായി നടന്ന മനുഷ്യരുടെ കൂട്ടക്കൊലയോർത്ത് ധർമ്മിഷ്ഠനായ യുധിഷ്ഠിര രാജാവിന് അത്യധികം മനോവ്യഥയുണ്ടായി, ദുഃഖമുണ്ടായി. ദുര്യോധനൻ സിംഹാസനത്തിൽ വാഴുന്നുണ്ടായിരുന്നു എന്ന് മാത്രമല്ല, അദ്ദേഹം നല്ല രീതിയിൽ ഭരണം നിർവഹിക്കുകയും ചെയ്തു പോന്നിരുന്നു. അപ്പൊ അദ്ദേഹം അധർമ്മിയാണ്, ഇവരോട് അധർമ്മം കാണിച്ചു എങ്കിലും രാജ്യഭരണം നന്നായിട്ട് പോയിരുന്നു എന്നാണ് ആര് പറയുന്നത്? യുധിഷ്ഠിര മഹാരാജാവ് പറയുന്നത്. അദ്ദേഹം നല്ല രീതിയിൽ ഭരണം നിർവഹിക്കുകയും ചെയ്തിരുന്നു. ആകയാൽ ഒരർത്ഥത്തിൽ യുദ്ധത്തിന്റെ ആവശ്യം തന്നെ ഉണ്ടായിരുന്നില്ല. എന്നാൽ നീതി തത്വങ്ങൾക്കനുസരിച്ച് യുധിഷ്ഠിരൻ അദ്ദേഹത്തെ മാറ്റേണ്ടതായി വന്നു. കാരണം എന്താണ്? പാരമ്പര്യം അനുസരിച്ച് ആർക്കാണ് കിട്ടേണ്ടത്? പാണ്ഡവർക്കാണ് രാജ്യം കിട്ടേണ്ടത്, പ്രത്യേകിച്ച് യുധിഷ്ഠിരൻ അല്ലെ. അപ്പൊ അത് നടപ്പിലാക്കാനായിട്ട് ആര് സമ്മതിച്ചില്ല? ദുര്യോധനനും അതേപോലെ തന്നെ ധൃതരാഷ്ട്രരും സമ്മതിച്ചില്ല. അതുകൊണ്ടാണ് നീതി തത്വങ്ങൾക്കനുസരിച്ച് എന്നിവിടെ പറയുന്നത്. അപ്പോ മനുസ്മൃതിയിലൊക്കെ പറയുന്ന അനുസരിച്ച്, അതേപോലെ തന്നെ കൗടില്യന്റെ അർത്ഥശാസ്ത്രക്കം അനുസരിച്ച് യുധിഷ്ഠിരനാണ് മഹാരാജാവാകേണ്ടത്. രാഷ്ട്രീയത്തിന്റെ സമ്പൂർണ്ണ പക്ഷവും ഈ വാദമുഖത്തെയാണ് കേന്ദ്രീകരിച്ചിരിക്കുന്നത്. അതാണ് ഇതാണ് പൊളിറ്റിക്സ് പറയുന്നതും അതാണ് ശരിയെന്ന്.
സർവ്വരാജാക്കന്മാർക്ക് ലോകത്തെ മുഴുവൻ ജനങ്ങളും സഹോദരന്മാർ പ്രതിയോഗികളായി ഈ യുദ്ധത്തിൽ പങ്കെടുത്തു. അതുകൊണ്ടാണ് മഹാഭാരതം എന്ന് പറയുന്നത്. എന്നുവെച്ചാൽ എല്ലാവരും, എല്ലാ രാജാക്കന്മാരും നേരിട്ടോ അല്ലാതെയോ യുദ്ധത്തിൽ പങ്കാളികളായി. അതുകൊണ്ട് മഹാഭാരത യുദ്ധം. ശ്രീകൃഷ്ണ ഭഗവാൻ യുധിഷ്ഠിര രാജാവിന്റെ പക്ഷത്തുണ്ടായിരുന്നു. അപ്പൊ ഭഗവാൻ പോലും ഏതാണ്, ഒരു പക്ഷത്ത് ചേർന്ന്. അപ്പൊ ആളുകൾ മാത്രമല്ല, രാജാക്കന്മാര് മാത്രമല്ല, ഭഗവാനും ചേർന്നു. 18 ദിവസത്തെ കുരുക്ഷേത്ര യുദ്ധത്തില് എത്ര ആളുകള്? 64 ലക്ഷം. 64 കോടി. 18 അക്ഷൗണിപ്പടയല്ലേ. അപ്പൊ 64 കോടി മനുഷ്യർ വധിക്കപ്പെടുകയുണ്ടായി എന്നും അനേക ദശലക്ഷങ്ങളെ കാണാതായി എന്നും മഹാഭാരതം ആദിപർവം 2:25-2:5 പറയുന്നു. ഫലത്തിൽ 5000 വർഷങ്ങൾക്കുള്ളിലുണ്ടായ ഏറ്റവും വലിയ മഹായുദ്ധമായിരുന്നു ഇത്. ഇപ്പൊ 18 അക്ഷൗണിപ്പടയും വധിക്കപ്പെടുകയോ അതില് അനേക ദശലക്ഷങ്ങളെ കാണാതാവുകയോ ഒക്കെ ചെയ്തു. അംഗഭംഗം സംഭവിച്ചവർ, അങ്ങനെയെല്ലാം വലിയ ഒരു ദുരിതമായിരുന്നു ഈ വലിയ മഹായുദ്ധം. മഹാരാജാവ് യുധിഷ്ഠിരനെ സിംഹാസന ആരൂഢനാക്കാനായി മാത്രം നടത്തപ്പെട്ട ഈ കൂട്ടപ്പൊരുതി അത്യന്തം വേദനാജനകമാണ്. അതെ അല്ലെ, 18 ദിവസം കൊണ്ട് നടത്തിയതാണ് ഈ കൂട്ടപ്പൊരുതിയാണ് അല്ലെ, എല്ലാവരും ഒരുമിച്ച് വധിക്കുകയാണ്. ആകയാൽ ഉദ്ദേശ്യം നീതിനിഷ്ഠമാകയാൽ യുദ്ധവും നീതിപൂർവകമാണെന്ന് വ്യാസദേവനെ പോലുള്ള ശ്രേഷ്ഠ ഋഷിവര്യന്മാരും ഭഗവാൻ ശ്രീകൃഷ്ണൻ സ്വയവും വിവരിച്ച ചരിത്ര പ്രമാണങ്ങൾ അനുസരിച്ച് സ്വയം ബോധ്യപ്പെടുത്തുവാൻ അദ്ദേഹം ശ്രമിച്ചു. അപ്പൊ ഋഷിവര്യന്മാര് പറഞ്ഞു, ധർമ്മശാസ്ത്രങ്ങൾ അനുസരിച്ച് ഇത് ശരിയാണ്, ധർമ്മയുദ്ധമായിരുന്നു എന്ന് പറഞ്ഞു. ശ്രീകൃഷ്ണ ഭഗവാനും പറഞ്ഞു അല്ലെ. എന്നിട്ടും തൃപ്തിയായില്ല എന്നാണ്. എന്നാൽ അക്കാലത്ത് ഏറ്റവും മഹത് വ്യക്തികളാൽ നിർദ്ദേശിക്കപ്പെട്ടിട്ട് പോലും യുധിഷ്ഠിര മഹാരാജാവ് സംതൃപ്തനായില്ല. ശ്രീകൃഷ്ണ ഭഗവാൻ ഇവിടെ അതിമാനുഷിക കൃത്യങ്ങൾ നിർവഹിച്ചവനായി സംബോധന ചെയ്തിരിക്കുന്നു. അപ്പൊ ഇത്രയും അക്ഷൗണി പടകളെ വധിക്കാനായിട്ട് ആരുടെയാണ് ഇച്ഛയായിരുന്നു? ഭഗവാന്റെ ഇച്ഛയായിരുന്നു അല്ലെ. അർജുനൻ ഒരു മാധ്യമമായതേ ഉള്ളൂ, ഒരു ഇൻസ്ട്രുമെന്റ്, ഉപകരണമായതേ ഉള്ളൂ അല്ലെ. ഭഗവാൻ തന്നെയാണ് ഇവരെല്ലാം വധിച്ചത്. എന്നാൽ ഈ വിശേഷ സന്ദർഭത്തിൽ വ്യാസദേവനോ ശ്രീകൃഷ്ണ ഭഗവാനോ യുധിഷ്ഠിര രാജാവിനെ ബോധ്യപ്പെടുത്തുവാൻ കഴിഞ്ഞില്ല. അതിമാനുഷ്യ കർത്താവ് എന്ന നിലയെ ഭഗവാൻ പരാജയപ്പെട്ടുവെന്നാണോ ഇതിനർത്ഥം? അല്ല, നിശ്ചയമായും ഇത് അപ്രകാരം അർത്ഥമാക്കുന്നില്ല. ഭഗവാൻ എന്താ അതിമാനുഷ്യനാണ്. അപ്പൊ അതുകൊണ്ട് ഒരു യുധിഷ്ഠിര രാജാവിനെ ബോധ്യപ്പെടുത്തുന്നതിൽ പരാജയപ്പെട്ടുവെന്നാണോ? അല്ല, ഭഗവാൻ സ്വ ഇച്ഛപ്രകാരം ഈശ്വരൻ അഥവാ യുധിഷ്ഠിര രാജന്റെയും വ്യാസദേവന്റെയും അന്തരംഗസ്ഥനായ പരമാത്മാവെന്ന നിലയിൽ അധികതരമായ അതിമാനുഷിക കൃത്യം നിർവഹിച്ചു എന്നാണ് ഇതിന്റെ വ്യാഖ്യാനം. അപ്പൊ ഇവിടെ ചെയ്ത അതിമാനുഷിക കൃത്യം എന്താണ്? പരമാത്മാ രൂപത്തിലിരുന്ന് യുധിഷ്ഠിരനോട് പറയുകയാണ്, നീ ഇതൊന്നും കൊള്ളണ്ട അല്ലെ, ഇതൊന്നും നീ ഉൾക്കൊള്ളണ്ട എന്ന് പറയുകയാണ് ചെയ്തത്. അതാണ് ഇവിടുത്തെ അതിമാനുഷിക പ്രവൃത്തി. യുധിഷ്ഠിര മനുഷ്യനല്ല, ഉള്ളിലിരുന്ന ഭഗവാൻ തന്നെ അല്ലെ. യുധിഷ്ഠിര രാജാവിന്റെ അന്തരംഗസ്ഥനായ പരമാത്മാവ് എന്ന നിലയിൽ അദ്ദേഹം യുധിഷ്ഠിര രാജനെ വ്യാസദേവന്റെയോ മറ്റുള്ളവരുടെയോ സ്വയം അദ്ദേഹത്തിന്റെ തന്നെയോ വചനങ്ങളാൽ സാന്ത്വനപ്പെടാൻ അനുവദിച്ചില്ല. അപ്പൊ ഭഗവാന്റെ ഇച്ഛയാണ് ഇവിടെ വീണ്ടും നടക്കുന്നത്. എന്തെന്നാൽ ഭഗവാന്റെ മറ്റൊരു മഹാഭക്തനായ മരണാസന്നനായ ഭീഷ്മദേവനിൽ നിന്നും മഹാരാജാവ് യുധിഷ്ഠിരൻ ഉപദേശങ്ങൾ ശ്രവിക്കണമെന്ന് ഭഗവാൻ ആഗ്രഹിച്ചു. അപ്പൊ ഇവിടെ ഭഗവാന്റെ ഇച്ഛ നേരത്തെ പറഞ്ഞ് ഭീഷ്മദേവനിൽ നിന്ന് ഉപദേശങ്ങൾ കേൾക്കണം. മഹായോദ്ധാവായ ഭീഷ്മദേവൻ അദ്ദേഹത്തിന്റെ ഭൗതിക അസ്തിത്വത്തിന്റെ അവസാന ഘട്ടത്തെ സ്വയം ഭഗവാനെയും സിംഹാസന ആരൂഢനായിരിക്കുന്ന യുധിഷ്ഠിര രാജനെയും മറ്റു പൗത്രന്മാരെയും ദർശിച്ച് സമാധാനത്തോടെ ഇഹലോകവാസം അവസാനിപ്പിക്കട്ടെ എന്ന് ഭഗവാൻ ആഗ്രഹിച്ചു. അപ്പൊ രണ്ടാമത്തെ കാരണം, ആദ്യത്തേത് ആരിൽ നിന്ന് കേൾക്കണം? ധർമ്മോപദേശം ഭീഷ്മദേവനിൽ നിന്ന് തന്നെ കിട്ടണം അല്ലെ. രണ്ടാമത്തെ എന്താണ്? ഭീഷ്മദേവൻ ശത്രുപക്ഷത്താണ് നിന്നതെങ്കിലും എപ്പോഴും കൂർ ആരോടായിരുന്നു? പാണ്ഡവരോടായിരുന്നു അല്ലെ. അവർക്ക് അർഹതപ്പെട്ടതാണ് ഇതെല്ലാം എന്ന് മനസ്സിലാക്കിയിരുന്നു ഭീഷ്മദേവൻ.
അപ്പൊ അവർക്ക് അർഹതപ്പെട്ട സ്ഥാനമാനങ്ങളെല്ലാം കിട്ടി. ആരെ പോലെയാണ്? കുബേരനെ പോലെ റോയൽ ആയിട്ടുള്ള അല്ലെ രാജകീയ വസ്ത്രങ്ങളും പ്രൗഢിയും ഒക്കെ ആയിട്ട് യുധിഷ്ഠിര മഹാരാജാവ് അനുജന്മാരോടൊപ്പം വരുന്നത് കണ്ട് ആസ്വദിക്കട്ടെ ഭീഷ്മദേവൻ എന്ന് ഭഗവാൻ ഇച്ഛിച്ചു. ഇഹലോകവാസം എന്ന് ഭഗവാൻ പിതാവില്ലാത്ത വാത്സല്യഭാജനങ്ങളായ തന്റെ പൗത്രരായ പാണ്ഡവർക്കെതിരായി യുദ്ധം ചെയ്യുന്നതിന് ഭീഷ്മദേവൻ ഒട്ടും സന്തുഷ്ടനായിരുന്നില്ല. എന്നാൽ ക്ഷത്രിയർ അത്യന്തം കർക്കശക്കാരാകയാൽ ഭീഷ്മദേവൻ ദുര്യോധന്റെ പക്ഷം ചേരാൻ ബാധ്യസ്ഥനായിരുന്നു. കാരണം അദ്ദേഹം ദുര്യോധന്റെ ചിലവിലാണ് കഴിഞ്ഞിരുന്നത്. അപ്പൊ പിതാമഹനായിരുന്നു, കുരു വംശത്തിലെ പിതാമഹനാണ്. അപ്പം എന്താണ്, ആ കൊട്ടാരത്തിലാണ് കഴിയുന്നത്. ഉപദേശങ്ങളൊക്കെ നൽകി അപയുദ്ധങ്ങളൊക്കെ നയിച്ച് അങ്ങനെ. അപ്പൊ എന്താണ്, ആരാണ് ഭീഷ്മദേവന്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്? ദുര്യോധനനാണ്. അപ്പോൾ ക്ഷത്രിയന് ഒരിക്കലും കൂറുമാറാനായിട്ട് പാടില്ല എന്നാണ് ഇവിടെ പറയുന്നത്. നമ്മൾ ശല്യയുടെ കാര്യം ഓർമ്മിക്കും. ആരാണ് ഇവിടെ? ഇവരുടെ അമ്മാവനായിരുന്നു മാദ്രി അല്ലെ, മാദ്രിയുടെ സഹോദരനാണ്. പാണ്ഡവരുടെ പക്ഷം ചേരാനാണ് വന്നത്. പക്ഷെ എന്ത് ചെയ്തു? കൗശലത്തില് അവരോടൊപ്പം കൂട്ടിക്കൊണ്ടുപോയി. അപ്പൊ അവിടെ വെച്ച് അദ്ദേഹം പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് വേണ്ട തരത്തിൽ യുദ്ധം ചെയ്ത് നിങ്ങളെ വിജയിപ്പിക്കാമെന്ന് വാക്ക് കൊടുത്തു, കൗരവരാണെന്ന് അറിയാതെ. പക്ഷെ വാക്ക് മാറ്റത്തില്ല അല്ലെ. ശത്രുപക്ഷത്തിലാണ് ചെന്ന് ചേർന്നതെങ്കിലും ക്ഷത്രിയനായതുകൊണ്ട് വാക്ക് മാറത്തില്ല. അങ്ങനെ അവർ ശല്യം എന്ത് ചെയ്ത് ദുര്യോധന പക്ഷത്തിൽ നിന്ന് പാണ്ഡവർക്കെതിരായിട്ട് യുദ്ധം ചെയ്യേണ്ടി വന്നു. ഇവയ്ക്ക് പുറമെ മഹാരാജാവ് യുധിഷ്ഠിരൻ ഭീഷ്മദേവന്റെ വാക്കുകളാൽ സാന്ത്വനപ്പെടണമെന്നും അങ്ങനെ ഭീഷ്മദേവന് എല്ലാവരെയും സ്വയം ഭഗവാനെ പോലെയും വെല്ലുന്ന രീതിയിൽ വിജ്ഞാനമുണ്ടായിരുന്നുവെന്ന് ലോകം അറിയണമെന്നും ഭഗവാൻ ആഗ്രഹിച്ചു. ഇദ്ദേഹത്തിന്റെ വിജ്ഞാനവും അളക്കാൻ പറ്റാത്തതാണ്. കാരണം എന്താണ്? ഗംഗാദേവി കൊണ്ടുപോയിട്ട് എല്ലാ ദേവന്മാരുടെയും ഏറ്റവും ഉത്തമമായിട്ടുള്ള ആയുധവിദ്യയും അതേപോലെ എല്ലാ തരം ജ്ഞാനങ്ങളും നൽകിയാണ് തിരിച്ച് ഭീഷ്മന് ദേവവ്രതനെ ഭൂമിയിൽ കൊണ്ടുവന്നത് അല്ലെ, ശന്തനുവിനെ ഏൽപ്പിച്ചത്. അപ്പൊ എല്ലാ തരത്തിലെ ആയോധന വിദ്യയും ധർമാചാരങ്ങളും എല്ലാം പഠിച്ചിട്ടാണ് ഭീഷ്മദേവൻ വന്നിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ടെന്താണ്, അദ്ദേഹത്തിന്റെ പാണ്ഡിത്യം മറ്റുള്ളവർക്കും ബോധ്യപ്പെടണം എന്ന് ഭഗവാൻ ഇച്ഛിച്ചു. അദ്ദേഹത്തിന് ഇതിനുള്ള അവസരമൊന്നും ഇതുവരെയും കിട്ടിയിരുന്നില്ല അല്ലെ. അപ്പൊ അതിനൊരു അവസരവും കൂടെ ഉണ്ടാക്കാനായിരുന്നു യുധിഷ്ഠിരനെ വിഷാദ ചിത്തനാക്കി മാറ്റിയത് എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. വാചകൽപതരൂപശ്ച കൃപാ സിന്ധുഭേവജ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദ കി ജയ. ശ്രീല പ്രഭുപാദ കി ജയ. ആരാശ് കി ജയ. ഭാഗവതം കി ജയ. പ്രേമാനന്ദ. ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ